ആകാശവാണി. തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. വിട പറയാനൊരുങ്ങി 2021. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച ആശങ്കയിലാണ് 2020 കടന്നുപോയതെങ്കിൽ അതേ മഹാമാരിയുടെ പുതിയ വകഭേദങ്ങളാണ് 2021 നമ്മെ കാത്തിരുന്നത്. കോവിഡിന്റെ ഗാമയും ഡെൽറ്റയും ഒടുവിൽ ഒമിക്രോണും ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന നാളുകളിലൂടെയാണ് ലോകം 2021 വിട പറയുന്നത്. 2021 വിട പറയാനൊരുങ്ങുമ്പോൾ രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെ സംഗ്രഹമായ ഒരു തിരിഞ്ഞുനോട്ടമാണ് ഇന്നത്തെ വാർത്താ തരംഗിണി. 2020 ജനുവരിയെ കോവിഡ് സ്ഥിരീകരിച്ചുകൊണ്ടാണ് നാം വരവേറ്റതെങ്കിൽ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് 2021 ജനുവരിയെ രാജ്യം സ്വീകരിച്ചത്. തദ്ദേശീയമായി നിർമ്മിച്ച രണ്ട് വാക്സിനുകൾ നൽകാനായി എന്നത് രാജ്യത്തിന്റെ യശസ് ഉയർത്തുന്നതിൽ നിർണായകമായി. കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പ് യജ്ഞത്തിൽ കേരളവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നേറുന്നു. ആരോഗ്യ സൂചികയിൽ കേരളം രാജ്യത്ത് ഒന്നാമതെത്തിയതിനും 2021 സാക്ഷ്യം വഹിച്ചു. കോഴിക്കോട് ചാത്തമംഗലത്ത് 12 വയസ്സുകാരന്റെ മരണത്തിലൂടെ നിപ്പ വീണ്ടും ഭീഷണി ഉയർത്തിയെങ്കിലും കൂടുതൽ വ്യാപനമുണ്ടാകാതെ ഫലപ്രദമായി പ്രതിരോധിക്കാനായത് ആരോഗ്യ കേരളത്തിന്റെ എടുത്തു പറയാവുന്ന നേട്ടമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റ് നേടി വീണ്ടും ഇടതുമുന്നണി അധികാരത്തിലെത്തി എന്നതാണ് രാഷ്ട്രീയ കേരളം 2021 കണ്ട ഏറ്റവും പ്രധാന സംഭവം. പോയ വർഷം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയെ ഒറ്റനോട്ടത്തിൽ സംഗ്രഹിക്കുന്നു കേരള സർവകലാശാല പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം മുൻ മേധാവി ഡോക്ടർ ജെ പ്രഭാഷ്. ഇതാദ്യമായാണ് സിപിഎം നേതൃത്വം നൽകുന്ന ഒരു മുന്നണിക്ക് തുടർഭരണം ലഭിക്കുന്നത്. മാത്രമല്ല ഒറ്റക്കക്ഷി എന്നുള്ള നിലയ്ക്ക് ഏറ്റവും അധികം സീറ്റ് സിപിഎമ്മിന് ലഭിച്ച അതും ഈ തെരഞ്ഞെടുപ്പിലാണ്. തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ഏറ്റവും അധികം പുതിയ ആൾക്കാരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി മറ്റൊരു ചരിത്രവും ഇടതുപക്ഷം സൃഷ്ടിച്ചു, കേരളം സൃഷ്ടിച്ചു. പല മേഖലകളിലും കേരളം ഒന്നാമതെത്തിയ ഒരു വർഷം കൂടിയായിരുന്നു പോയ വർഷം. പൊതുവിദ്യാഭ്യാസം, വികേന്ദ്രീകരണം, പൊതുജനാരോഗ്യം, ഭരണ മികവ് തുടങ്ങിയവ ഇതിൽ സുപ്രധാനമാണ്. പലതരം വിവാദങ്ങൾക്ക് ഇടം നൽകിയ ഒരു വർഷവുമായിരുന്നു 2021. ദത്ത് വിവാദം, മുല്ലപ്പെരിയാറിലെ മരമുറി വിവാദം, കെയറയിലുമായി ബന്ധപ്പെട്ട വിവാദം, ഏറ്റവും അവസാനം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ രാഷ്ട്രീയ ഇടപെടലിനെ കുറിച്ച് ഗവർണർ ഉയർത്തിയ വിവാദം തുടങ്ങിയവ ഇതിൽ പരാമർശമായിരിക്കുന്നു. പുരാവസ്തുക്കളുടെ പേരിൽ കേരളീയർ വിഡ്ഢിയാക്കപ്പെടുന്നതിനും ഈ കാലയളവ് സാക്ഷ്യം വഹിച്ചു. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധന ഗതാഗത മേഖലയിലും അനുബന്ധമായി വിപണിയിലും സൃഷ്ടിച്ച പ്രതിസന്ധിക്ക് 2021 സാക്ഷ്യം വഹിച്ചു. 2021 സാമ്പത്തിക രംഗം വിശകലനം ചെയ്യുന്നു കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടൂറിസം ആൻഡ് ട്രാവൽ സ്റ്റഡീസ് കിഡ്സ് പ്രിൻസിപ്പൽ ഡോക്ടർ ബി രാജേന്ദ്രൻ. 2019 അവസാനത്തോടെ പൊട്ടിപ്പുറപ്പെട്ട കോവിഡ് മഹാമാരി 2021 ആയപ്പോഴേക്കും ലോകത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി. ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഈ പ്രതിസന്ധിയുടെ ഇരകളായി. തൊഴിൽ നഷ്ടം, വരുമാനക്കുറവ്, അഭൂതപൂർവമായ വിലക്കയറ്റം, രോഗം, മാനസിക സംഘർഷം ഇവയെല്ലാം പിടിച്ചുലച്ച വർഷം ആയിരുന്നു 2021. ഉൽപ്പാദനത്തിലും വിതരണത്തിലുമുണ്ടായ പ്രതിസന്ധികൾ വിലക്കയറ്റത്തിനും തൊഴിലില്ലായ്മയ്ക്കും കാരണമാക്കി. ക്രിപ്റ്റോ കറൻസിയും ഊഹക്കച്ചവടവുമായും ബന്ധപ്പെട്ട് ഏറെ ചർച്ചകൾ സജീവമായ വർഷമായിരുന്നു 2021. ജനങ്ങളുടെ ചിന്തയിലും നിക്ഷേപ രീതിയിലും മാറ്റമുണ്ടാക്കിയതായി കാണാം. മഹാമാരിക്കിടയിലും ലോകത്തെമ്പാടും സമ്പന്നരും വൻകിട കമ്പനികളും അവരുടെ ലാഭവും സമ്പത്തും വർദ്ധിപ്പിച്ചതായി കാണാം. സമ്പന്നരുടെ ആസ്തി വർദ്ധിപ്പിച്ചതുകൊണ്ട് സാമ്പത്തിക വളർച്ചയുടെ നിരക്ക് ഉയർത്തിക്കാട്ടാമെങ്കിലും ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരും വരുമാനം നഷ്ടപ്പെട്ട് കടക്കെടുതിയിലായാണ് നമുക്ക് കാണുന്നത്. ഇത് സാമ്പത്തിക രംഗത്ത് ഒരു വൻ അന്തരം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക രംഗത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. സമ്പൂർണ്ണ വാക്സിനേഷനും പുതിയ ഗവേഷണവും വൈറസിനെ അതിജീവിച്ച് സാമ്പത്തിക രംഗത്തിന് ഉണർവ് ഉണ്ടാക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. 2021 നിരവധി സുപ്രധാന നിയമങ്ങൾക്കും കേരളം സാക്ഷ്യം വഹിച്ചു. സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന
കേരള സാംക്രമിക രോഗങ്ങൾ ബിൽ നിയമസഭ ഐകകണ്ഠേന പാസാക്കി. ഗാർഹിക സ്ത്രീധന പീഡന വാർത്തകളും ഇക്കൊല്ലം ഏറെ ചർച്ചാ വിഷയമായി. 2021 ചില സുപ്രധാന നീതിന്യായ ഉത്തരവുകളെപ്പറ്റി കോട്ടയം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ നിയമവിഭാഗം ഡീൻ ഫാക്കൽറ്റി ഡോക്ടർ ബിസ്മി ഗോപാലകൃഷ്ണൻ. 2021 കേസുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് കോവിഡ് വാക്സിനുകൾ എല്ലാവർക്കും സൗജന്യമായി നൽകണമെന്നതും കോവിഡ് വാക്സിന് പണം നൽകേണ്ടി വരുന്നത് ഏകപക്ഷീയവും യുക്തിരഹിതവുമാണ് എന്ന കോടതിയുടെ വിധി തന്നെയാണ്. അതുപോലെ തന്നെ സുരഭ ശർമ്മ വേഴ്സസ് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ്, അതിൽ കോടതി വ്യക്തമായി തന്നെ പറയുന്നുണ്ട് നമ്മൾ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ മാസ്ക് ധരിക്കണം എന്നുള്ള കാര്യം. ഇത് COVID-19 പകർച്ചവ്യാധിയുടെ പശ്ചാത്തലത്തിൽ വന്ന വിധി തന്നെയാണ്. ഈ ഒരു കേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സ്വകാര്യമായ വാഹനത്തിനെ ഒരു പൊതുസ്ഥലമായി തന്നെയാണ് കോടതി അതിൽ നിർവചിക്കുന്നത്. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചാൽ കുടുംബത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ സമ്മതം ആവശ്യമില്ല എന്നും കോടതി 2021 വ്യക്തമാക്കിയിട്ടുണ്ട്. ലക്ഷ്മിഭായ് ചന്ദ്രാഗി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കർണാടക എന്ന കേസിലാണ് കോടതി ഇക്കാര്യം പറയുന്നത്. സ്ത്രീധന മരണ കേസുകളുടെ വിചാരണ സമയത്ത് കീഴ്ക്കോടതികൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിച്ച ഒരു വർഷം കൂടിയായിരുന്നു 2021. അക്ഷവാണി ജഡ്ജ്മെന്റിൽ പുറപ്പെടുവിച്ചിട്ടുള്ള 50% റിസർവേഷൻ സീലിംഗ് ലിമിറ്റ് ഒരു കാരണവശാലും മറികടക്കാൻ പാടില്ല എന്ന് നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തി 2021 ഡോക്ടർ ജയശ്രീ ലക്ഷ്മൺ റാവു പട്ടേൽ വേഴ്സസ് ദ ചീഫ് മിനിസ്റ്റർ എന്ന കേസിലൂടെ സുപ്രീം കോടതി. പോലീസ് സ്റ്റേഷന്റെ എല്ലാ എൻട്രി എക്സിറ്റ് പോയിന്റുകളിലും പ്രധാന ഗേറ്റ്, ലോക്കപ്പ്, ഇടനാഴികളിൽ തുടങ്ങിയവയിലെല്ലാം CCTV ക്യാമറകൾ സ്ഥാപിക്കണമെന്നും സുപ്രീം കോടതി പരംവീർ സിംഗ് വേഴ്സസ് ബൽജീത് സിംഗ് എന്ന കേസിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ കേരളത്തെ 2021 പ്രളയ സമാന സാഹചര്യത്തിൽ കൊണ്ടെത്തിച്ചു. ആഗോളതാപനം 1.5 ഡിഗ്രി സെൽഷ്യസ് ആയി കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഗ്ലാസ്ഗോയിൽ നടന്ന ഉച്ചകോടിയിൽ മുഴങ്ങിക്കേട്ടത്. ആറ്റിങ്ങൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പാൾ ഡോക്ടർ സുനിൽ ടി ടി. 2021 ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നേട്ടങ്ങളെ അവലോകനം ചെയ്യുമ്പോൾ മറ്റെല്ലാ രംഗങ്ങളിലെയും പോലെ തന്നെ കൊറോണ മഹാമാരിയുടെ സ്വാധീനം നമ്മൾ കണക്കിലെടുക്കണം. ഈ മഹാമാരിക്കെതിരെ നടക്കുന്ന ആഗോള പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ട സാങ്കേതിക വിദ്യകൾ ത്വരിതഗതിയിൽ വികസിപ്പിക്കുന്നതിനായി എന്നതാണ് ഈ രംഗത്തെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്ന്. മഹാമാരിയെ തുടർന്ന് നിശ്ചലമായി പോയ ജനജീവിതം ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ചലിപ്പിക്കാനായി. ലോകമെമ്പാടും വലിയ തോതിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ വ്യാപിച്ചു എന്നതും അതുപയോഗിച്ച് നിരവധി സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കാനായി എന്നതും വലിയ നേട്ടമാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണെന്ന് തോന്നുന്നു ഈ വർഷത്തെ ഫിസിക്സ് നോബൽ സമ്മാനം സൈക്കുറ മനാബെ, ക്ലോസ് ഹാസൽ മാൻ എന്നിവർക്ക് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ മോഡലിംഗിനെ പറ്റി നടത്തിയ പഠനങ്ങൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. ഈ വർഷം മെഡിസിനുള്ള നോബൽ സമ്മാനം ഡേവിഡ് ജൂലിയസ്, ആൻഡം പറ്റാപോട്ടൻ എന്നിവർക്ക് ടെമ്പറേച്ചറും സ്പർശനവും തിരിച്ചറിയുന്ന റിസപ്റ്ററുകളെ പറ്റിയുള്ള പഠനത്തിനാണ് ലഭിച്ചത്. അതേസമയം കെമിസ്ട്രിയിൽ അസിമെട്രിക് കാറ്റലിസിസ് എന്ന വിഷയത്തിൽ ബെഞ്ചമിൻ ലിസ്റ്റിനും ഡേവിഡ് മാക്മില്ലനും നോബൽ സമ്മാനം ലഭിച്ചു. മറ്റ് നിരവധി മേഖലകളിലും ഈ വർഷം വലിയ പുരോഗതിയുണ്ടായി. ഉദാഹരണത്തിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവയിൽ വലിയ തോതിൽ മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വരും വർഷങ്ങളിൽ ഈ നേട്ടങ്ങളെല്ലാം സാധാരണ ജനങ്ങൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ സേവനങ്ങളായും പ്രോഡക്റ്റുകളായും വരുമെന്ന് പ്രതീക്ഷിക്കാം. 2020 സമാനമായി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല 2021 ഒക്ടോബർ വരെ ഓൺലൈൻ രീതിയിലാണ് പുരോഗമിച്ചത്. പിന്നീട് കോവിഡിന്റെ തീവ്ര തരംഗം അവസാനിച്ചതോടെ നവംബറിൽ വീണ്ടും സ്കൂളുകളും കലാലയങ്ങളും സജീവമായി തുടങ്ങി. കോവിഡ് കാലത്തെ കേരളത്തിന്റെ ഓൺലൈൻ ഡിജിറ്റൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ രാജ്യാന്തര ഏജൻസിയായ യുണിസെഫ് പ്രകീർത്തിച്ചതും നേട്ടമായി. 104 വയസ്സിൽ സാക്ഷരതാ പരീക്ഷയിൽ 100-ൽ 89 മാർക്ക് നേടിയ കോട്ടയത്തെ കുട്ടിയമ്മയും വാക്സിൻ എടുക്കാൻ വിമുഖത കാണിച്ച ഒരു വിഭാഗം അധ്യാപകരും സർവകലാശാലകളിലെ ജാതി വിവേചനവും ഏറ്റവും ഒടുവിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നിയമന വിവാദങ്ങളും 2021 കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് വാർത്തകളിൽ ഇടം നേടി.
മാധ്യമപ്രവർത്തകനായ ശ്രീ കെ എ ഷാജി. നാളിതുവരെയുള്ള ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികളിൽ മൊത്തത്തിലെടുത്താൽ 1000-ൽ താഴെ വിദ്യാർത്ഥികൾക്ക് മാത്രമേ സ്കൂളിൽ പോയതിന് ശേഷം കോവിഡ് ബാധിച്ചിട്ടുള്ളൂ. അതുപോലെ സ്കൂൾ അധ്യാപകരും സ്കൂൾ ടീച്ചിംഗ് സ്റ്റാഫിലും ഒക്കെ കഷ്ടി 300-ഓളം പേർക്ക് മാത്രമാണ് കോവിഡ് ബാധിച്ചിട്ടുള്ളത്. അപ്പൊ അത് വളരെ നമ്മുടെ ഭയങ്ങളെ ആശങ്കകളെ എല്ലാം അസ്ഥാനത്താക്കുന്ന ഒരു സംഭവമായിരുന്നു. അപ്പൊ ഇനി വരാൻ പോകുന്ന 2022 എന്ന് വെച്ചാൽ ഒരുപാട് തരത്തിലുള്ള ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടത്. തലത്തിൽ തന്നെ ഒരു ജെൻഡർ ബേസ്ഡ് ആയിട്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ യൂണിഫോം എന്ന് മാറി പൊതുവായൊരു യൂണിഫോം എന്ന് പറയുന്ന സംഭവത്തിലേക്ക് നമ്മൾ കേരളം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ അത്യാവശ്യമാണ്. കാരണം കുട്ടികളെ ഒരു ജെൻഡറിനപ്പുറത്ത് ജെൻഡർ സെൻസിറ്റീവ് ആക്കുക, അവർ തുല്യതയെക്കുറിച്ച്, സമത്വത്തെക്കുറിച്ച്, അതുപോലെ തന്നെ കൂട്ടായി മുന്നേറുന്നതിനെ കുറിച്ചെല്ലാം കുട്ടികളെ അവബോധരാക്കാൻ പറ്റുന്ന തരത്തിലുള്ള വലിയൊരു കാര്യമാണ് ഈ ഒരു ഇനീഷ്യേറ്റീവ്. ഒരു മുന്നോട്ട് ഒരു കുട്ടികളുടെ വളർച്ചയെ അല്ലെങ്കിൽ കുട്ടികളെ ഗുണപരമായി സ്വാധീനിക്കുന്ന രീതിയിൽ കുട്ടികളുടെ നാളെയിലേക്കുള്ള നല്ല ഭാവി പൗരന്മാരാക്കുന്ന തരത്തിൽ നമ്മുടെ മനുഷ്യവിഭവശേഷി ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ പുതിയ തലമുറയെ പ്രാപ്തമാക്കുന്ന അല്ലെങ്കിൽ ട്രെയിൻ ചെയ്യുന്ന രീതിയിലെല്ലാം അധ്യാപകർ മാറേണ്ടതുണ്ട്. അതുപോലെ സ്കൂൾ സംവിധാനങ്ങൾ മൊത്തത്തിൽ മാറേണ്ടതുണ്ട്. അപ്പൊ അടിസ്ഥാന സൗകര്യങ്ങളുടെ വളർച്ചയോടൊപ്പം തന്നെ അധ്യാപകരുടെ ഗുണനിലവാരത്തിലും അധ്യാപകരുടെ മനോഭാവത്തിലും ഒക്കെ മാറ്റം വരണം. അപ്പൊ അങ്ങനെ ഒരു നോളജ് ബേസ്ഡ് സൊസൈറ്റി ആയിട്ട്, ഒരു അറിവുള്ള സമൂഹമായിട്ട്, അറിവിലധിഷ്ഠിതമായ ചർച്ചകളും സംവാദങ്ങളിലും കൂടെ ആധിപത്യം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സമൂഹമായി നമ്മൾ മാറേണ്ടതുണ്ടെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. മനുഷ്യനെ മഹാമാരി ബാധിച്ചതിന്റെ അനുരണനങ്ങൾ സാഹിത്യ മേഖലയിലും കാണാം. മനുഷ്യവിരുദ്ധമായ വംശവെറിയുടെ അണുക്കൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരുടെ പോരാട്ടങ്ങൾക്കാണ് അന്താരാഷ്ട്ര തലത്തിൽ സാഹിത്യ പുരസ്കാരങ്ങൾ ലഭിച്ചത്. മലയാളത്തിലും ഒരു പിടി നല്ല രചനകൾക്ക് 2021 സാക്ഷ്യം വഹിച്ചു. കോഴിക്കോട് ദേവഗിരി സെന്റ് ജോസഫ് കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ശ്രീ റോബിൻ സേവിയർ. മലയാള ചെറുകഥ പുതുവിഷയങ്ങൾ തേടുമ്പോൾ കോവിഡ് തന്നെയാണ് പലപ്പോഴും പ്രമേയമായി മാറിയത്. മുതിർന്ന കഥാകൃത്തായ എം മുകുന്ദന്റെ സെസാൻ, വി ആർ സുധീഷിൻ്റെ ഒളിവുകാലം, ടി ഡി രാമകൃഷ്ണൻ്റെ പല്ലുക്കെ ബംഗാരമായേനെ, വി ഷിനിലാലിൻ്റെ സലപില എന്നിവ ഇക്കാര്യത്തിൽ വ്യതിരിക്തതയും മൗലികതയും പുലർത്തി. വേട്ടയുടെയും ഹിംസയുടെയും തുടരുന്ന ആഖ്യാനത്തിൻ്റെ സൗന്ദര്യം കരിമ്പുലിയിലൂടെ ജി ആർ ഇന്ദുഗോപൻ പതിവ് പോലെ അനുഭവവേദ്യമാക്കിയപ്പോൾ യുവകഥാകൃത്ത് ഷബിതയുടെ മന്ദാക്രാന്ത മഭനതതകം ഭാഷയിലും പ്രമേയത്തിലും പുതുകാലത്തെ സൃഷ്ടിച്ചു. മലയാളത്തിൽ ഈ വർഷം പുറത്തിറങ്ങിയ നോവലുകളിൽ ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയത് അറിവിനെ അനുഭവം കൊണ്ട് നിർദ്ധാരണം ചെയ്യുന്ന ഈ സന്തോഷ് കുമാറിൻ്റെ ജ്ഞാനഭാരമാണ്. വിഖ്യാത എഴുത്തുകാരി കെ ആർ മീരയുടെ ഘാതകൻ ഫാസിസത്തിൻ്റെ സൃഷ്ടിയായ ആക്രമണത്തോടും ഹിംസയോടുമുള്ള കലയിലൂടെയുള്ള പ്രതികരണമാണ്. ഇന്ദുമേനോന്റെ ജനാഫ്രസ് ഒരു കൊടിയ കാമുകൻ ലൈംഗിക തൃഷ്ണയുടെയും കുറ്റവാസനകളുടെയും മിത്തിനെ പുതുഭാഷയിലും പുതുസ്ഥലിയിലും സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. പാശ്ചാത്യ ആധുനികത ഉദയം ചെയ്തിട്ട് 100 വർഷം പൂർത്തിയാവുമ്പോൾ മലയാള കവിതയിൽ പുതുഭാവുകത്വം തീർക്കുന്ന ഒരു പിടി കവിതകൾ പിറന്ന വർഷമാണ് 2021. നന്ദനൻ മുള്ളമ്പത്തിൻ്റെ കോമാങ്ങയും സാറാ ജസിൻ്റെ അമ്പളമഴകളും ഈ വർഷം വായിച്ചവയിൽ പുതിയ ഭാഷ സൃഷ്ടിച്ച മികച്ച കവിതാ പുസ്തകങ്ങൾ. ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഹോമറിൻ്റെ ഇലിയഡ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത വർഷത്തിൽ അനിതാ തമ്പിയുടെ പട്ടിയും ചന്ദ്രനും എന്ന കവിത പ്രത്യേകം ശ്രദ്ധാർഹമാകുന്നു. ആശങ്കകളും ആകുലതകളും ഏറെ സമ്മാനിച്ചെങ്കിലും 2021 പ്രതീക്ഷയുടെ കൂടി വർഷമായിരുന്നു. കഴിഞ്ഞ വർഷം മഹാമാരിയെ മാനവലോകം ഭയപ്പാടോടെയാണ് കണ്ടതെങ്കിൽ ഇക്കൊല്ലം വാക്സിന്റെ വരവോടെ ഏറെക്കുറെ രോഗത്തെ ചെറുത്തു നിൽക്കാമെന്ന പ്രതീക്ഷയാണ് സമ്മാനിച്ചത്. ന്യൂ നോർമൽ എന്ന പദം ജീവിതത്തിന്റെ ഭാഗമായിക്കൊണ്ട് പുതുവർഷം പ്രതീക്ഷകളുടേതാകട്ടെ എന്ന് എല്ലാ ശ്രോതാക്കൾക്കും ആശംസിക്കുന്നു. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷയെയും തയ്യാറാക്കി അവതരിപ്പിച്ചത് ലിൻസ സിറാജ്. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.